ടൈറ്റ്സ് ദി ആർട്ട് ഓഫ് ഇന്നോവേറ്റീവ് ട്രീറ്റ്മെന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപൂർവങ്ങളും വ്യത്യസ്തങ്ങളുമായ ചികിത്സാ രീതികളെക്കുറിച്ച് ടൈറ്റ്സ് ദി ആർട്ട് ഓഫ് ഇന്നോവേറ്റീവ് ട്രീറ്റ്മെന്റ്സ്. ജീവിതത്തിൽ ആരോഗ്യത്തിന് ഫുൾ ഗ്യാരണ്ടി പറയാൻ 2-3 അവസ്ഥകൾ മാത്രം നോക്കിയാൽ മതി. ഗുഡ് ഫുഡ്, ഗുഡ് എക്സസൈസ് ആൻഡ് ഗുഡ് സ്ലീപ്പ്. സുഖമായിട്ട് ഒന്ന് ഉറങ്ങുമ്പോൾ ശരീരത്തിന് നല്ല ശക്തിയും മനസ്സിന് നല്ല ശാന്തിയും ലഭിക്കുന്നു. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിൽ ഉറക്കം ചില അനാരോഗ്യവും പ്രദാനം ചെയ്യുന്നുണ്ട്. എന്താണെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്? വേറൊന്നുമല്ല, കൂർക്കമ്പലി. കൂർക്കമ്പലി സുഖനിദ്രയുടെ ചിഹ്നമായിട്ടാണ് നമ്മുടെ നാട്ടിലെ ധാരണ. എന്നാൽ അത് തെറ്റാണ്. അമിതമായ കൂർക്കമ്പലി ഉണ്ടെങ്കിൽ അത് അനാരോഗ്യത്തിന്റെ കാരണമാണ്. കൂർക്കമ്പലിയെക്കുറിച്ച് ആളുകളുടെ ഇടയിൽ പലതരത്തിലുള്ള ധാരണകളാണ് ഉള്ളത്. ഉറങ്ങുമ്പോൾ വലിയ ശബ്ദത്തോടെ ഉള്ള കൂർക്കമ്പലി വലിയ നിദ്രയുടെ, അതായത് ഗാഠനിദ്രയുടെ ചിഹ്നമായിട്ടാണ് എല്ലാവരും കാണുന്നത്. എന്നാൽ ശാസ്ത്രീയമായി പരിശോധിക്കുകയാണെങ്കിൽ ഉറങ്ങുമ്പോഴുള്ള കൂർക്കമ്പലിയിൽ വേണ്ടത്ര ഓക്സിജൻ ശരീരത്തിനുള്ളിലേക്ക് കയറാതെ അണ്ണാക്കിൽ ചുറ്റിത്തിരിയുന്ന ശബ്ദമായിട്ടാണ് പുറത്തേക്ക് കേൾക്കാൻ കഴിയുന്നത്. ഗുഡ് സ്ലീപ്പ് ഇസ് വെരി വെരി എസെൻഷ്യൽ ഫോർ ഗുഡ് ഹെൽത്ത്. അപ്പൊ നല്ലൊരു ഉറക്കം ഇല്ലെങ്കിൽ ശരീരത്തിന് അതിന്റെ ഭവിഷ്യത്തുകൾ ക്രമേണയാണ് ആൾക്കാർക്ക് അനുഭവപ്പെടുന്നത്. പക്ഷെ കഷ്ടകാലത്തിന് അവർക്ക് ഈ ഒരു ഉറക്കക്കുറവ് കൊണ്ടാണ് ഇതെല്ലാം അനുഭവപ്പെടുന്നതെന്ന് വളരെ വൈകി തന്നെയാണ് മനസ്സിലാക്കപ്പെടുന്നത്. കാരണം അവരാരും ചിന്തിക്കുന്നില്ല കൂർക്കമ്പലി ഒരു അസുഖമാണെന്ന്. ശ്വസനത്തിന്റെ വഴി തടസ്സം മുതൽ തുടങ്ങുന്ന കൂർക്കമ്പലി, കൂർക്കമ്പലിയുടെ സംഗീതം ആസ്വദിക്കുന്നവർ, കൂർക്കമ്പലിയുടെ ഭീകരമായ ശബ്ദം സഹിക്കവയ്യാതെ കിടപ്പ് മുറിവിട്ട് മാറിക്കടക്കുന്നവർ, കൂർക്കമ്പലി ഒരു ദുശ്ശീലമായി തലയിൽ പേറിക്കൊണ്ടു നടക്കുന്നവർ, ഇങ്ങനെ കൂർക്കമ്പലി രഹസ്യമായും പരസ്യമായും ധാരാളം പേർ ഇന്ന് അനുഭവിക്കുന്നു. ഭൂമിയിൽ ജീവികളുടെ പൊതു സ്വഭാവമാണ് ശ്വസനം. മറ്റെന്തും ജീവന് മാറ്റിവെക്കാം. പക്ഷേ പ്രാണവായു ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവന് ശരീരത്തിൽ നിലനിൽപ്പില്ല. ഹൃദയം രക്തധമനികളിലൂടെ ജീവനെ ശരീരത്തിൽ എല്ലായിടത്തും പ്രസരിപ്പിക്കുന്നു. എന്നാൽ ശരീരത്തിൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരം തന്നെയാണ് ശ്വസനം. ഊണിലും ഉറക്കത്തിലും ഒരു നിമിഷം പോലും ഇടതടവില്ലാതെ പ്രാണനെ ശരീരത്തോട് ചേർത്തു നിർത്തുന്ന മഹാപ്രക്രിയ ശ്വസനം. കൂർക്കമ്പലി കൊണ്ടുണ്ടാവുന്ന രോഗത്തെയാണ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. കൂർക്കമ്പലി രോഗികൾക്ക് ഏറെ ആശ്വാസകരമായ വാർത്തയുമായിട്ടാണ് ടൈറ്റ്സ് ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. കൂർക്കമ്പലിക്ക് കൊബ്ലേഷൻ ചികിത്സ. കൂർക്കമ്പലിക്കുള്ള അപൂർവ ചികിത്സയായ കൊബ്ലേഷൻ ട്രീറ്റ്മെന്റ് ഇന്ന് കേരളത്തിൽ പരീക്ഷിക്കുന്നത് പ്രശസ്ത ENT രോഗവിദഗ്ധയായും സർജനുമായിട്ടുള്ള ഡോക്ടർ രഞ്ജിനി രാഘവൻ. കൊബ്ലേഷൻ എന്ന ടെക്നിക് യൂസ് ചെയ്യുമ്പോൾ താപനില വളരെ വളരെ കുറവായതുകൊണ്ട് വേദനയും വളരെ കുറവാണ്. പലർക്കും തീരെ വേദനയേ ഇല്ല എന്നാണ് പറയാറ്. രക്തപ്പോക്ക് തീരെ ഉണ്ടാവാത്തതാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ വേറെ ഒരു മേജർ സർജറി ആണെങ്കിൽ പോലും പേഷ്യന്റിന് അതിന്റെ കൂടെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന്റെയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കൊബ്ലേഷൻ വളരെ വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയൊരു ടെക്നിക്കാണ്. ഇന്ന് ലോകത്ത് പലതരത്തിലുള്ള ജീവിതശൈലികളുടെ സമ്മർദ്ദത്തിനാലും ശാരീരിക പ്രത്യേകതകൾ കൊണ്ടും ശ്വസനത്തിന് ഭംഗം വരുന്ന രോഗമാണ് കൂർക്കമ്പലി. നിരവധി ആളുകൾ ഇതിനെ രഹസ്യമാക്കി വെക്കുകയും നിസാരമെന്ന് കരുതുകയും ചെയ്യുന്നു. പിന്നീട് ഇത് കൂടിക്കൂടി വന്ന് അസുഖം മൂർച്ഛിച്ചവരാണ് കൂർക്കമ്പലി രോഗികളിൽ ഭൂരിഭാഗവും എന്നാണ് ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ കൂർക്കമ്പലി ശീലമാക്കിയവർ ഇന്ന് ലോകത്ത് ധാരാളം. വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലെങ്കിൽ പല അസാധാരണമായ രോഗങ്ങൾക്കും കാരണമായേക്കാവുന്ന വില്ലിന്റെ പരിവേഷമാണ് കൂർക്കമ്പലിക്കുള്ളത്. കൂർക്കമ്പലി എങ്ങനെ ഉണ്ടാവുന്നു? ഇപ്പോൾ എല്ലാവരും ഉറങ്ങുമ്പോൾ ഗാഠനിദ്രയിൽ നമ്മുടെ മാംസപേശികളെല്ലാം റിലാക്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ ശ്വാസനാളം കൂടെ റിലാക്സ് ആവുന്നു. ആ സമയത്ത് നമ്മുടെ മാംസപേശികൾ, അണ്ണാക്കും ചെറുനാക്കും അതേമാതിരി നമ്മുടെ നാവുമെല്ലാം അതിന്റെ ഒപ്പം തന്നെ റിലാക്സ് ആകുമ്പോൾ കൂർക്കമ്പലിയുള്ള ആളുകൾക്ക് ആ ശ്വാസനാളം തടസ്സപ്പെടുന്നു. അതിന്റെ വണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ നമ്മൾ എടുക്കുന്ന ശ്വാസനാളത്തിൽ കൂടെ ശ്വാസകോശത്തിലേക്ക് പോകുന്നില്ല. അതിനു പകരം ആ ശ്വാസം ഈ നമ്മുടെ നാവിനെയും അണ്ണാക്കിനെയും എല്ലാം ചലിപ്പിക്കുന്നു. ഈ ചലനം കൊണ്ടുണ്ടാകുന്ന ശബ്ദമാണ് കൂർക്കമ്പലി.
ഈ ശ്വാസം നമുക്ക് താഴേക്ക് പോകുന്നില്ല, ഈ വായു ശ്വാസകോശത്തേക്ക് പോകാതാകുമ്പോൾ തീർച്ചയായും നമ്മുടെ ശരീരത്തിലുള്ള ഓക്സിജന്റെ അളവ് കുറഞ്ഞു പോകുന്നു. അപ്പോൾ രക്തോട്ടം കൊണ്ട് പല അവയവങ്ങളും, നമ്മുടെ ബ്രെയിൻ ആണെങ്കിലും നമ്മുടെ ഹൃദയമാണെങ്കിലും അല്ല നമ്മുടെ മാംസപേശികൾ, ഇതൊക്കെല്ലാം അമിതമായ കൂർക്കമ്പലി കാരണം ഈ ഓക്സിജൻ കുറഞ്ഞു വന്ന് എഫക്റ്റ് ഉണ്ടാവുന്നു. ഈ ഒരു ഓക്സിജൻ കുറഞ്ഞു വരുന്നത് കൊണ്ടുള്ള ഈ ഇഫക്റ്റ് കൊണ്ടാണ് ഈ കൂർക്കമ്പലി കൊണ്ടുണ്ടാവുന്ന പല കോംപ്ലിക്കേഷൻസും ഉണ്ടാവുന്നത്. ശരിയായ ഭക്ഷണം, ശരിയായ വ്യായാമം, ശരിയായ വിശ്രമം ആരോഗ്യത്തിന്റെ ആണിക്കല്ലുകൾ ആണെന്ന് പറയാം. ഇതിന് ശരിയായ വിശ്രമം നമുക്ക് ലഭിക്കുന്നത് നന്നായി ഉറങ്ങുമ്പോഴാണ്. ഉറങ്ങുമ്പോൾ ഉള്ള തുടർച്ചയായ കൂർക്കമ്പലി ശരീരത്തിനെയും മനസ്സിനെയും ഗാഠവിശ്രമത്തിൽ നിന്നും അകറ്റുന്നു. അതുകൊണ്ട് കൂർക്കമ്പലി ഒരാളുടെ നഷ്ടപ്പെടുന്ന ആരോഗ്യത്തിന്റെ ആദ്യ ലക്ഷണമായിട്ടാണ് വൈദ്യശാസ്ത്രം വിലയിരുത്തുന്നത്. കൂർക്കമ്പലി ഒരിക്കലും ഒരാളുടെ അടിമുടി ഉറക്കത്തിന്റെ അളവുകോൽ അല്ല, മറിച്ച് രോഗത്തിന് അടിമപ്പെടുന്നതിന്റെ അശുഭ ലക്ഷണമാണ്. ഇപ്പോൾ ഈ കൂർക്കമ്പലി കൊണ്ട് തന്നെ ഒരാൾ ഒരു 5-7 മണിക്കൂർ വരെ ഉറങ്ങിയാൽ പോലും ഈ ശരീരത്തിലുള്ള ഓക്സിജൻ കുറവുള്ള കാരണം രാവിലെ എണീക്കുമ്പോൾ തീർച്ചയായും ഫ്രഷായി തോന്നില്ല. പകലുണ്ടാവുന്ന ഈ ഉറക്കം ക്ഷീണം ഈ ഒരു കൂർക്കമ്പലി കൊണ്ട് തന്നെയാണ് ഉണ്ടാവുന്നത്. കൂർക്കമ്പലി കൊണ്ട് തന്നെ പലപ്പോഴും അവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പറയും, ഈ പലപ്പോഴും ഈ ശ്വാസം കുറച്ച് സെക്കൻഡ് അല്ലെങ്കിൽ മിനിറ്റുകളോളം നിൽക്കുന്നുണ്ട്. അതിനു പുറമെ ഈ നല്ല ഗാഠനിദ്രയിൽ പലപ്പോഴും അവർ ശ്വാസം കിട്ടാത്തതൊരു തോന്നലുണ്ടായി അവർ ആ ഞെട്ടി എണീക്കാം. പലപ്പോഴും അതൊരു ഹൃദയത്തിന്റെ പ്രോബ്ലം ആയിട്ടാണ് തെറ്റായി ഡയഗ്നോസ് ചെയ്യാം. ഈ ഒരു ശ്വാസം ഈ ഓക്സിജൻ കുറവ് കാരണം പലപ്പോഴും രാവിലെ എണീക്കുമ്പോൾ തലവേദനയായിട്ടായിരിക്കാം അവർ പലപ്പോഴും എണീക്കുന്നത്. അതിനും ഒരു മൈഗ്രെയിൻ ആയിട്ടോ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് എന്ന ഡയഗ്നോസ് ചെയ്ത് അതിനു വേണ്ടിയും അവർ മരുന്ന് കഴിക്കാം. ആപ്നിയ എന്ന് വെച്ചാൽ ഒരു ഗ്രീക്ക് പദമാണ്. അതിന്റെ അർത്ഥം ശ്വാസം കുറച്ച് സെക്കൻഡിന് നിലച്ചു പോകുന്നു. ഈ ഒരു ശ്വാസം നിലയ്ക്കുന്നത് കൊണ്ടും ഈ ഓക്സിജൻ കുറയുന്നത് കൊണ്ടുമാണ് ഇതിലുണ്ടാവുന്ന എല്ലാ കോംപ്ലിക്കേഷൻസും വരുന്നത്. രാത്രിയിൽ ഉറക്കത്തിന് ഇടയ്ക്കിടെ ഭംഗം വരുത്തിക്കൊണ്ടായിരിക്കും കൂർക്കമ്പലിയുടെ പ്രാരംഭത്തിൽ ഉണ്ടാവുക. ഒരുപക്ഷെ കൂർക്കമ്പലി സ്വയം കേട്ടുകൊള്ളണം എന്നും ഇല്ല. ഭാര്യയോ ഭർത്താവോ കൂട്ടുകാരോ പറഞ്ഞിട്ടാവും ഒരാൾക്ക് സ്വന്തം കൂർക്കമ്പലിയെക്കുറിച്ച് അറിയാൻ കഴിയുക. പലപ്പോഴും അതിയായ ക്ഷീണം കൊണ്ടാണ് എന്ന മനസ്സോടെ കൂർക്കമ്പലിയെ കൈകാര്യം ചെയ്താൽ അത് കൂടിക്കൂടി വരികയും ശ്വസന താളത്തിന് ഭംഗം വരുത്തുകയും ചെയ്യും. പിന്നീട് അത് വളർന്ന് കൂർക്കമ്പലിയായി മാറുകയും ചെയ്യുന്നു. കൂർക്കമ്പലി മുതിർന്നവർക്കും കുട്ടികൾക്കും ഉണ്ടാകാവുന്ന ഒരു അസുഖമാണ്. ഇപ്പൊ കുട്ടികളിൽ ഉണ്ടാകുന്ന കൂർക്കമ്പലി സാധാരണ ഒന്നെങ്കിൽ ടോൺസിൽ അല്ലെങ്കിൽ ടോൺസിൽ മാതിരി മൂക്കിന്റെ പിന്നിലൊരു ഗ്രന്ഥിയുണ്ട്, എഡിനോയിഡ്സ്. ഇത് രണ്ടും വീർത്തു വരുമ്പോൾ ശ്വാസനാളം ബ്ലോക്ക് ആവുന്നു. അപ്പൊ കുട്ടികളിൽ പലരും ഈ കൂർക്കമ്പലിയൊപ്പം തന്നെ രാത്രി ഉറക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും കമന്നും എല്ലാം കടക്കുന്നത് പലപ്പോഴും മാതാപിതാക്കൾ പറയാവുന്നതാണ്. അതിനൊപ്പം തന്നെ ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞാലും അവർ പലപ്പോഴും എണീക്കുമ്പോൾ ഒരു ഉറക്കക്ഷീണം മാറാത്ത മാതിരിയായിരിക്കും കാണുന്നത്. പലപ്പോഴും അറ്റൻഷൻ ഡെഫിസിറ്റ് സിൻഡ്രോം എന്ന് പറയുന്ന ഹൈപ്പർ ആക്ടിവിറ്റി ഡിസീസ് എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അതായിട്ടും പലപ്പോഴും ഈ സ്ലീപ്പ് ആപ്നിയുള്ള കുട്ടികളെ അതായിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിനു വേണ്ടിയും ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് കാണാറുണ്ട്. മുതിർന്നവരിലാണെങ്കിലും കുട്ടികളിലാണെങ്കിലും കൂർക്കമ്പലി ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഓഫീസുകളിലോ മറ്റ് ജോലി സ്ഥലങ്ങളിലോ പ്രവൃത്തി ചെയ്യാനുള്ള സന്നദ്ധത, ഏറ്റെടുക്കുന്ന പ്രവൃത്തി സമയബന്ധിതമായി ചെയ്തു തീർക്കാനുള്ള താല്പര്യം, ഇതെല്ലാം തരുന്നത് നല്ലൊരു ഉറക്കമാണ്. എന്നാൽ കൂർക്കമ്പലിയിലൂടെ നഷ്ടപ്പെടുന്നത് ഉറക്കം മാത്രമല്ല, പഠിക്കാനും ജോലി ചെയ്യാനുള്ള മനസ്സാണ്. കൂടാതെ ഒപ്പം വളരുന്ന അനുബന്ധ രോഗങ്ങളും. 40 വയസ്സിന് മേലെയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ നമ്മൾ സാധാരണ കാണുന്നത്. പുരുഷന്മാരിലാണ് ഇത് കൂടുതൽ അനുഭവപ്പെടുന്നത്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് ട്വൈസ് ഇത് റേഷ്യോ ആണ് ഉണ്ടാവുന്നത്. സ്ത്രീകൾക്ക് അവരുടെ മാസക്കുളിയെല്ലാം കഴിഞ്ഞു അല്ലെങ്കിൽ മെനപ്പോസിന് ശേഷം ആ ഈസ്ട്രജൻ സെക്രീഷൻ എല്ലാം കുറയുമ്പോൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഏകദേശം ഒരേ ഒരു അളവിൽ തന്നെയാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ കാണപ്പെടുന്നത്. പക്ഷെ
ലോകത്തിൽ എല്ലായിടത്തും ഒരു 2 to 4% ഉള്ള ഒരു പോപ്പുലേഷനിലാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ കാണുന്നത്. ഇന്ത്യയിലും പല സ്റ്റഡീസിലും ഇതേ ഒരു പെർസെന്റേജ് ലെവലിൽ തന്നെ ഇന്ത്യയിലും ഈ ഒരു രോഗം ഇപ്പോൾ കാണപ്പെടുന്നുണ്ട്. കൂർക്കം വലി മറ്റ് നിരവധി രോഗങ്ങളെ വിളിച്ചു വരുത്തുന്നു. നന്നായി കൂർക്കം വലിക്കുന്ന ഒരാളുടെ ശരീരത്തിന്റെ ഓക്സിജന്റെ അളവ് കുറയുകയും അത് മറ്റ് ശരീര അവയവങ്ങളായ ഹൃദയം, തലച്ചോറ്, പാൻക്രിയാസ് എന്നിവയുടെ പ്രവർത്തനത്തെ ബാധിച്ച് മറ്റ് അസുഖങ്ങളായ മറവി, പ്രമേഹം, ഹൃദയ സംബന്ധമായ രോഗലക്ഷണങ്ങളും പുറത്തു കാണിക്കാൻ തുടങ്ങുന്നു. ഈ ഒരു ഓക്സിജൻ നമ്മുടെ തലച്ചോറിലേക്ക് കുറഞ്ഞു വരുമ്പോൾ പലപ്പോഴും ഈ ആൾക്കാർക്ക് മറവി രോഗം വരാം. അതിന്റെ കൂടെ തന്നെ പല സൈക്കോളജിക്കൽ പ്രോബ്ലംസും കാണാം. ഇവർക്ക് പലപ്പോഴും പെട്ടെന്ന് ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ ഇവർക്ക് ഡിപ്രഷനിലേക്ക് പോകാം. പലരുമുണ്ട് ഈ ഒരു ലൈംഗിക പ്രോബ്ലംസിലേക്ക് പോകുന്നത്. ഇപ്പോ ഉദ്ധാരണ ശേഷി കുറഞ്ഞ മാതിരി എല്ലാം ഉണ്ടാവുന്നതാണ്. അതിന് പുറമെ ഈ ഹാർട്ടിന് കുറെ നാളായിട്ട് ഈ ശ്വാസ തടസ്സം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ കൂർക്കംവലി ഉണ്ടാവുമ്പോൾ അതിലേക്കുള്ള രക്തക്കുഴലിലേക്കുള്ള ഓക്സിജൻ കുറയും. അങ്ങനെയാണ് ഇവർക്ക് പലപ്പോഴും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവാം. പലപ്പോഴും ഈ ഒരു ഓക്സിജൻ കാരണം, ഈ സ്നോറിംഗ് കാരണം ആൾക്കാർക്ക് രക്തസമ്മർദ്ദം വരാം. അതേമാതിരി പ്രമേഹം, കേരളത്തിൽ എസ്പെഷ്യലി പ്രമേഹത്തിന്റെ പെർസെന്റേജ് വളരെ കൂടുതലാണ്. പ്രമേഹവും രക്തസമ്മർദ്ദവും എല്ലാം ഈ സ്നോറിംഗ് കുറെ നാൾ അനുഭവപ്പെടുന്ന രോഗികൾക്ക് ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് ആണ്. ഈ പാൻക്രിയാസ് എന്ന ഒരു ചെറിയൊരു ഗ്രന്ഥിയുണ്ട്, അതിൽ നിന്നാണ് ഇൻസുലിൻ ഉണ്ടാകുന്നത്. പാൻക്രിയാസിലേക്ക് പോകുന്ന ഈ ഓക്സിജൻ കുറയുമ്പോൾ ആ ഒരു സ്ട്രെസ് കാരണം ഡയബറ്റിസ് ഉണ്ടാകാം. തലച്ചോറിലേക്കുള്ള ഈ ഓക്സിജൻ സപ്ലൈ കുറയുമ്പോഴാണ് പക്ഷാഘാതം എന്നുള്ള പല രോഗങ്ങളും പേഷ്യൻസിന് ഉണ്ടാവുന്നത്. Welcome to a rejuvenating dip in the knowledge and peace distilled through the ages. Become refreshed in the quest of life. Follow Ayurveda and say Namaste to good health. Come, discover your well-being. Sri Sri Ayurveda Panchakarma, bringing balance to your life. ഈ ഒരു കൂർക്കംവലി കാരണം തുടക്കത്തിൽ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ മാത്രമാണ് അതിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതൊരു രോഗിക്ക് അതിനൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് തോന്നുന്നില്ല. പിന്നീട് പതുക്കെ അത് കുടുംബത്തിലുള്ള ബാക്കി അംഗങ്ങളും അതിനെ കുറിച്ച് കംപ്ലൈന്റ് പറയാൻ തുടങ്ങും. പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന രോഗികൾ പറയുന്നത് അവർ തനിയാണ് ഉറങ്ങുന്നത്. കാരണം ആ ഒരു കൂർക്കംവലിയുടെ സൗണ്ട് കാരണം ഭാര്യയായാലും മക്കളായാലും കൂടെ കിടക്കാൻ വിസമ്മതിക്കുന്നു. അപ്പോൾ അവരൊരു ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. ഈ ഒരു കൂർക്കംവലി എന്നിട്ടും അവർ അതിന്റെ മുകളിൽ ഒരു വലിയൊരു പ്രോബ്ലം അല്ല എന്ന് കരുതി അത് അങ്ങനെ ഒരു സൗണ്ട് മാത്രമാണ്, എന്നാൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, ഇതൊരു നല്ല ഉറക്കത്തിന്റെ ലക്ഷണമാണ് എന്ന് അവർ കരുതി അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നീട് ബാക്കി രോഗങ്ങളെല്ലാം അവർക്ക് അനുഭവപ്പെടുന്നത്. പിറന്നു വീഴുന്ന കുഞ്ഞിന്റെ ആദ്യ കരച്ചിൽ കൗതുകത്തോടെ കേൾക്കുന്ന നമ്മൾ അതിനു മുൻപുള്ള ശ്വസനം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഓരോ കുഞ്ഞും പിറന്നു വീഴുമ്പോൾ ആദ്യം ചെയ്യുന്ന പ്രവൃത്തി ശ്വാസം ഉള്ളിലേക്ക് വലിക്കുന്നു. The first act of a child is breath in. The last act of a man is breath out. ഇതിനിടയിലുള്ള ശ്വസനം പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ സഹിച്ചും കൂർക്കംവലിയായി രൂപാന്തരപ്പെടുന്നു. അമിതമായ കൂർക്കംവലിയുള്ള രോഗികൾക്ക് 60% ചാൻസ് കൂടുതലാണ് ഹൃദയാഘാതം ഉണ്ടാവാൻ. അതേമാതിരി 40% ചാൻസ് പക്ഷപാതത്തിനും ഉണ്ടാകാം. അപ്പോൾ ഈ ഒരു കൂർക്കംവലി അത്രയൊരു ചെറിയൊരു പ്രോബ്ലം അല്ല. ഇതെല്ലാം നേരത്തെ കണ്ടുപിടിച്ച് അതിനൊരു ട്രീറ്റ്മെന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാവുന്ന ചാൻസസ് കുറവാണ്. അവൾക്ക് അല്ലെങ്കിൽ അവന് ചെറുപ്പത്തിലേ ഉള്ളതാണ് കൂർക്കംവലി. എങ്ങനെ മാറാനാണ്? ഇതാണ് പലരുടെയും ധാരണ. കാരണം കൂർക്കംവലി ഉറക്കത്തോടൊപ്പം ഉള്ളതല്ലേ, എങ്ങനെ ചികിത്സിക്കും?
അതുകൊണ്ട് കൂർക്കം വലി മാറ്റാൻ ഉറക്കം മാറ്റിവെക്കണം എന്നല്ല പറയുന്നത്. നല്ല ചികിത്സ കൊടുത്താൽ കൂടുതൽ നന്നായി ഉറങ്ങാൻ കഴിയും എന്നാണ് പറയുന്നത്. ഇന്ന് കൂർക്കം വലി ഭേദമാക്കാൻ വൈദ്യശാസ്ത്രം കണ്ടെത്തിയ അതിനൂതനമായ ചികിത്സാരീതിയാണ് കൊബ്ലേഷൻ. ഇത് പരീക്ഷിക്കുന്നത് ENT വിദഗ്ധയും സർജനുമായ ഡോക്ടർ രഞ്ജിനി രാഘവൻ. കൂർക്കം വലിക്ക് പണ്ട് തൊട്ടേ ചികിത്സയുണ്ടായിരുന്നു. ഈ പല പേഷ്യൻസിനും ഈ കൂർക്കം വലിക്ക് വേണ്ടി ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഓപ്പറേഷൻ ചെയ്തിരുന്നത് ഈ ഉബ്യുലോ പലറ്റോ ഫെരിംഗോപ്ലാസ്റ്റി എന്നൊരു ടെക്നിക്കായിരുന്നു. അത് ഈ അണ്ണാക്കിന്റെ മുകളിലുള്ള ഒരു ഓപ്പറേഷൻ മാത്രമായിരുന്നു. അത് നിമിത്തം ഈ അണ്ണാക്കിൽ മാത്രം വിസ്താരം കൂട്ടാം. പക്ഷെ ശരിക്കൊരു ഡയഗ്നോസിസ് ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും നാവിനുള്ള ഒരു ഇമ്പോർട്ടൻസ് അതിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കൂർക്കം വലിക്ക് ഇത്രയും ഒരു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടും പലപ്പോഴും രോഗികൾക്ക് കൂർക്കം വലി പിന്നെയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത്രയും വേദനയും സഹിച്ച് ചിലപ്പോൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും കഴിഞ്ഞ് ഈ ഒരു ഇഫക്റ്റ് ഉണ്ടാവാത്തപ്പോൾ പലരും ഒരു സർജറിയെ പറ്റി പിന്നീട് ചിന്തിക്കാറുമില്ല. ഇതിന് കാരണം ശരിക്കുള്ള ഒരു ഡയഗ്നോസിസും ഉണ്ടായിട്ടില്ല. ലെവൽ ഒബ്സ്ട്രക്ഷൻസിന്റെ ലെവൽ എവിടെയൊക്കെയാണെന്നുള്ളൊരു ശരിക്കായ ഒരു ധാരണയും ഡോക്ടർമാർക്ക് ഉണ്ടാവാത്തത് കൊണ്ട് മാത്രമാണ്. കൊബ്ലേഷൻ ചികിത്സ 2 ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. 1-ാം ഘട്ടം എന്ന് പറയുന്നത് കൂർക്കം വലി അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നു. 2-ാം ഘട്ടത്തിൽ രോഗിയുടെ ഉറക്കത്തെപ്പറ്റി പഠിക്കണം. ശ്വസനത്തെ തടസ്സപ്പെടുത്തുന്ന പേശികളെ കണ്ടെത്തി അവയിലാണ് ചികിത്സ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ കൂർക്കം വലി എങ്ങനെയാണ് കണ്ടുപിടിക്കാവുന്നത്? ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം പല ചോദ്യങ്ങളുമുണ്ട്. ഈ ദിനചര്യത്തെ പറ്റി, ഉറക്കത്തെ പറ്റി, പിന്നെ പുകവലിയുണ്ടോ മദ്യമുണ്ടോ എന്നതെല്ലാം. കാരണം പുകവലിക്കുന്നയാൾക്കും മദ്യം സേവിക്കുന്ന ഒരു രോഗിക്കും കൂർക്കം വലിയുടെ ചാൻസ് ഒരു 8 ടൈംസ് വരെ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. 7 മണിക്കൂർ ഉറങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ യാത്ര കൂടുതലാണോ, അല്ലെങ്കിൽ ഷിഫ്റ്റ് ടൈപ്പുള്ള ജോലിയാണോ എന്നിവയെല്ലാം പ്രധാനമായ ചോദ്യങ്ങളാണ്. കാരണം അതെല്ലാം ഉണ്ടാകുമ്പോൾ തന്നെ ക്ഷീണം കൂടുതലാകാം. ശരിയായ രീതിയിൽ ഓക്സിജന്റെ അളവ് ശരീരത്തിൽ നിലനിർത്താൻ തടസ്സമില്ലാത്ത ശ്വസനം ആവശ്യമായി വരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ശ്വസനം ആരോഗ്യമുള്ള രക്തത്തെ പ്രദാനം ചെയ്യുന്നു. ഇവിടെയാണ് ശ്വസന തടസ്സത്തിനുള്ള കൊബ്ലേഷൻ ചികിത്സാരീതിയുടെ പ്രസക്തി. ഇന്ന് കൊബ്ലേഷൻ ചികിത്സാരീതി കൂർക്കം വലി രോഗം ബാധിച്ചവർക്ക് വളരെ ആശ്വാസകരമായി മാറുകയാണ്. ഇത് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം ഒരു ENT സർജൻ ആയതുകൊണ്ട് ഈ മൂക്കിലും തൊണ്ടയിലും ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം സ്കോപ്പി ഞങ്ങൾ ചെയ്യും. സ്കോപ്പി സാധാരണ ഒരു OP പ്രൊസീജിയർ തന്നെയാണ്. ഔട്ട് പേഷ്യന്റിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ്. അത് വളരെ സിമ്പിൾ ആയ ഒരു പ്രൊസീജിയറാണ്. ഒരു ചെറിയൊരു ട്യൂബ് വെച്ച് ഒരു സ്പ്രേ മൂക്കിൽ ആദ്യം അടിച്ച് അതൊരു കുറച്ചൊരു അനസ്തീഷ്യ കൊടുത്ത് അതിനുശേഷം ഈ ചെറിയ സ്കോപ്പ് മൂക്കിൽ കൂടെ നമ്മൾ ഇട്ടിട്ട് അതിലൂടെ പോയിട്ട് അണ്ണാക്കിന്റെ ലെവലിലാണോ അതോ ടോൺസിലിന്റെ ലെവലിലാണോ അല്ലെങ്കിൽ നാവിന്റെ ലെവലിലാണോ ബ്ലോക്ക് എന്ന് ആദ്യം കണ്ടുപിടിക്കും. അതിനുശേഷമാണ് അടുത്ത ടെസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നീടുള്ള ടെസ്റ്റാണ് ഒരു സ്ലീപ്പ് സ്റ്റഡി. സ്ലീപ്പ് സ്റ്റഡി എന്ന് വെച്ചാൽ അന്ന് രാത്രി രോഗി ഹോസ്പിറ്റലാണ് കിടക്കുക. ഒരു വളരെ സിമ്പിൾ ആയ വാച്ച് പാറ്റേൺ അത് ഉപയോഗിച്ചാണ് ആ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത്. സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത് എന്തിനാ എന്ന് വെച്ചാൽ 1 മണിക്കൂറിൽ എത്ര പ്രാവശ്യം ശ്വാസം നിലയ്ക്കുന്നുണ്ട്, അതേമാതിരി 1 മണിക്കൂറിൽ എത്രത്തോളം ഓക്സിജൻ ലെവൽ താഴുന്നുണ്ട്, ഇതെല്ലാം അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനു പുറമെ REM സ്ലീപ്പ് എന്ന് പറയുന്ന ഒരു സ്ലീപ്പ് ഉണ്ട്. അതാണ് ഏറ്റവും ആവശ്യമുള്ള ഒരു സ്ലീപ്പ്. നമ്മുടെ ഒരു ശരീരം ഒരു റിലാക്സ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും ആവശ്യമുള്ള സ്ലീപ്പ്. ആ REM സ്ലീപ്പ് ഒരു സാധാരണ ഒരു 15 മുതൽ 30% വരെ ടോട്ടൽ ഉറക്കത്തിൽ വേണം. അതിന്റെ അളവും ഈ ഒരു സ്ലീപ്പ് സ്റ്റഡി വെച്ചിട്ട് നമുക്ക് പരിശോധിക്കാം. കൂർക്കം വലി ചികിത്സയിൽ കൂർക്കം വലി ഉണ്ടാകുന്ന ഭാഗം കൃത്യമായി നിർണ്ണയിക്കുക എന്നത് ശ്രമകരമായ ഒരു ജോലിയാണ്. കാരണം അത് നിശ്ചിത സമയത്ത് രോഗിക്ക് എവിടെയാണ് അനുഭവപ്പെടുന്നത് എന്ന് ഒരു ചികിത്സകനോടും പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൂർക്കം വലി ഉണ്ടാകുന്ന സ്ഥല നിർണയം വളരെ കരുതലോടെ ചെയ്യേണ്ട ഒന്നാണ്. ഇത് വളരെ നൈപുണ്യത്തോടെയും കൃത്യതയോടെയും ചെയ്യുന്നു എന്നത് ഇവരുടെ അനുഭവ സമ്പന്നത വെളിവാക്കുന്നു. ഇപ്പോൾ പല ടൈപ്പിലുള്ള സർജറീസ് ഇവിടെ ഉണ്ട്.
ഇവിടെ ഞങ്ങളുടെ സെന്ററിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കൊബ്ലേഷൻ എന്ന ഒരു വളരെ നൂതനമായ ഒരു ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്തിട്ടാണ്. മനുഷ്യന്റെ അണ്ണാക്ക് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. പലതരത്തിലുള്ള ഇന്ദ്രിയങ്ങളുടെ കേന്ദ്രസ്ഥാനവും ഗ്രന്ഥികളും ഉള്ളതിനാൽ വളരെ കരുതലോടെ മാത്രമേ ഇവിടെ ചികിത്സ നൽകാൻ കഴിയുന്നുള്ളൂ. ഇതിനുള്ള മറ്റു ചികിത്സാ രീതികളിൽ വളരെ ഉയർന്ന താപനിലയിലാണ് ചെയ്യുന്നതെങ്കിൽ കൊബ്ലേഷൻ വളരെ കുറഞ്ഞ ഡിഗ്രി ചൂട് മാത്രമേ ശരീരത്തിന് നൽകുന്നുള്ളൂ എന്നതാണ് കൊബ്ലേഷൻ ചികിത്സയുടെ പ്രത്യേകത. ഈ ഒരു കൊബ്ലേഷൻ കാരണം ഈ ഒരു ഫൈബ്രോസിസ് ഉണ്ടാവുന്നു. അപ്പോൾ ഈ ഫൈബ്രോസിസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ മാംസപേശികളുടെ ആ ഒരു ലൂസ് ആയിട്ടുള്ളത് കട്ടി കൂടി കൂടി വരും. അപ്പോൾ ഈ നമ്മളെ ഈ അണ്ണാക്കായ ആണെങ്കിലും നാവാണെങ്കിലും ഈ കൂർക്കം വലി ഞാൻ ആദ്യം പറഞ്ഞ മാതിരി അതൊരു വൈബ്രേഷൻ അല്ലെങ്കിൽ അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ആ കൂർക്കം വലി ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ടൈറ്റായി ടെൻസായി വരുമ്പോഴേക്കും ആ ഒരു കൂർക്കം വലിയുടെ ഇഫക്റ്റ് ഉണ്ടാവുന്നില്ല. കാരണം ശ്വാസനാളം കൂടുതൽ വികസിക്കുന്നുണ്ട്. അണ്ണാക്കിലും തൊണ്ടയിലും നാവിന്റെ പിറകുവശത്തുമുള്ള പേശികളിലാണ് പ്രധാനമായും കൊബ്ലേഷൻ ചികിത്സ നൽകുന്നത്. ഈ വഴികളിൽ ശ്വസനത്തിന് തടസ്സം വരുന്ന പേശികളെ ബലപ്പെടുത്തിക്കൊണ്ടുള്ള ചികിത്സ ആയതിനാൽ ചികിത്സയ്ക്ക് ശേഷം കൃത്രിമമായ ഉപകരണങ്ങൾ ഒന്നും തന്നെ വേണ്ടിവരുന്നില്ല. കൂടാതെ ശ്വസനത്തിന്റെ അകത്തേക്കും പുറത്തേക്കുമുള്ള കയറ്റിറക്കത്തിന് ഉതകുന്ന വിധം അണ്ണാക്ക് പൂർണ്ണമായും തുറന്നു കിട്ടുന്നു എന്നതാണ് കൊബ്ലേഷൻ ചികിത്സയുടെ മെച്ചം. ഈ സർജറി കഴിഞ്ഞ് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി തന്നെ ഒരു 8 ആഴ്ച ആകുമ്പോഴേക്കാണ് ഈ ഫൈബ്രോസിസ് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ 8 ആഴ്ചയ്ക്ക് ശേഷം ആവുമ്പോഴാണ് രോഗിക്ക് ശരിക്കുമായി ഇതിന്റെ ഒരു ഇഫക്റ്റ് അനുഭവപ്പെടുക. അപ്പോഴത്തേക്കും ഈ കൂർക്കം വലിയും നിൽക്കുന്നതോടൊപ്പം തന്നെ ആ ശ്വാസനാളം വികസിക്കുന്നത് കൊണ്ട് രാവിലെ എണീക്കുമ്പോൾ പണ്ടുണ്ടായിരുന്ന പകൽ ഉറക്കമോ ആ ഒരു ക്ഷീണമോ ഒന്നും തന്നെ അവർക്ക് ഉണ്ടാവുന്നതല്ല. പിന്നീട് അത് ആ ഉന്മേഷം പണ്ട് ഒരു ഈ കൂർക്കമലിയെല്ലാം ഉണ്ടാവുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ചെറുപ്പത്തിലുണ്ടായിരുന്ന ആ ഉന്മേഷവും എല്ലാം അവർക്ക് തിരിച്ചു കിട്ടുന്നു. അപ്പോഴുണ്ടാവുന്ന ആ ഒരു സന്തോഷം തീർച്ചയായിട്ടും എനിക്ക് എക്സ്പ്രസ് ചെയ്യാനോ എനിക്ക് പറഞ്ഞു തരാനോ പറ്റുന്നതല്ല. കാരണം അത്രയും അവർക്ക് അപ്പോൾ മാത്രമാണ് അവർ ശരിക്കും പണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് തിരിച്ചത് അനുഭവപ്പെടുന്നത്. ഒരു ചികിത്സ അതിന്റെ നല്ല ഫലപ്രാപ്തി എത്തുന്നത് അതിന്റെ ഏറ്റവും നല്ല അനുഭവം ജീവിതത്തിൽ പങ്കിടാൻ സാധിക്കുമ്പോഴാണ്. കൂർക്കംവലി ഉണ്ടെന്നു കരുതി ജീവിതത്തിന്റെ സ്വാഭാവികത നഷ്ടപ്പെട്ടു പോയവർ ഇന്ന് ലോകത്ത് ആണെങ്കിലും കൊബ്ലേഷൻ ചികിത്സ വഴി ജീവിതം തിരിച്ചു കിട്ടിയവരുടെ എണ്ണവും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ലേറ്റസ്റ്റ് മോഡൽ ഒരു ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞു. അത് സാധാരണ കത്തിവെക്കുന്നത് പോലെയുള്ള രീതിയല്ല. ഒരു റേഡിയോ ഫ്രീക്വൻസി എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെ അവിടെ സെല്ലുകളെ ഇങ്ങനെ നശിപ്പിച്ചു പോകുന്നതാണ് എന്ന് പറഞ്ഞു. രക്തം നിങ്ങൾ കരുതണ്ട, അങ്ങനെ രക്തപ്രവാഹമൊന്നും ഓപ്പറേഷൻ്റെ രീതിയിൽ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ അത് അട്രാക്ട് ചെയ്യുകയും ഞാൻ അതിനു വേണ്ടി വരികയും ചെയ്തു. അങ്ങനെ അത് ധൈര്യത്തോടുകൂടി അതിനു വേണ്ടി തുനിയുകയായിരുന്നു. അങ്ങനെ തുനിഞ്ഞു. അതിൻ്റെ ഫലം എനിക്കിപ്പോൾ കിട്ടി. എനിക്കിപ്പം മറ്റുള്ളവരെ പോലെ തന്നെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നു. ഇൻസ്ട്രുമെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ ഉറങ്ങാൻ പറ്റുന്നു. കൊബ്ലേഷൻ എന്ന ചികിത്സാ രീതി തൊണ്ടയിൽ ഒരു വലിയ മുറിവോ അതോടൊപ്പം ചികിത്സ കഴിഞ്ഞുള്ള വലിയ വിശ്രമങ്ങളോ ഒന്നും ഇതിന് ആവശ്യമായി വരുന്നില്ല. പക്ഷേ ചികിത്സ തേടിയെത്തുന്നവർ സുരക്ഷിതമായ ചികിത്സ അവകാശപ്പെടാൻ തക്കവണ്ണം മറ്റു ചില സൗകര്യങ്ങളും കൊബ്ലേഷൻ ചികിത്സയ്ക്ക് ആവശ്യമാണ്. ആഴ്ചയിൽ 3 പ്രാവശ്യത്തിൽ കൂടുതൽ കൂർക്കം വലി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഒരാൾക്ക് ആരോഗ്യമുണ്ടെങ്കിലല്ലേ അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിവാരങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഫാമിലിക്കും അതിന്റെ ഗുണം ഉണ്ടാവുന്നതുള്ളൂ. കൊബ്ലേഷൻ ചികിത്സയിലൂടെ തൊണ്ടയിലെയും അണ്ണാക്കിലെയും ശരീരകലകളെ സൂക്ഷ്മമായി തിരിച്ചറിഞ്ഞ് ദുർബലങ്ങളായ കലകളെ ശക്തിപ്പെടുത്തുന്നു. തൊണ്ട ശ്വാസത്തിന് കടന്നു പോകാൻ തക്കവണ്ണം തുറക്കപ്പെടുന്നു. ഈ ഒരു മാറ്റം രോഗിക്ക് ചികിത്സ കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ അനുഭവപ്പെടാൻ തുടങ്ങുന്നു. രോഗി ശരിയായി ഉറങ്ങാൻ തുടങ്ങുന്നു. എല്ലാ അർത്ഥത്തിലും ആരോഗ്യം മെച്ചപ്പെടുന്നു. കൂർക്കംവലി മൂലം കൈവിട്ട ജീവിതം തിരികെ ലഭിക്കുന്നു. ഗുഡ് സ്ലീപ്പ് ഇസ് വെരി വെരി എസെൻഷ്യൽ ഫോർ ഗുഡ് ഹെൽത്ത്. അപ്പൊ നല്ലൊരു ഉറക്കം ഇല്ലെങ്കിൽ ശരീരത്തിന് അതിന്റെ ഭവിഷ്യത്തുകൾ ക്രമേണയാണ് ആൾക്കാർക്ക് അനുഭവപ്പെടുന്നത്. പക്ഷെ കഷ്ടകാലത്തിന് അവർക്ക് ഈ ഒരു ഉറക്കക്കുറവ് കൊണ്ടാണ് ഇതെല്ലാം അനുഭവപ്പെടുന്നതെന്ന് വളരെ വൈകി തന്നെയാണ് മനസ്സിലാക്കപ്പെടുന്നത്. കാരണം അവരാരും ചിന്തിക്കുന്നില്ല കൂർക്കം വലി അസുഖമാണെന്ന്. വ്യത്യസ്തങ്ങളും അപൂർവങ്ങളുമായ ചികിത്സാ രീതികളെ കുറിച്ച് നിങ്ങൾക്കും ചോദിച്ചറിയാം. നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ചികിത്സാ വിശേഷത്തിലൂടെ ഡോക്ടർമാർ മറുപടി നൽകുന്നതായിരിക്കും.
നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും അറിയിക്കേണ്ട വിലാസം ടു ദി റിസർച്ച് ഓഫീസർ tides@yahoo.com. ഫോൺ 9947123233. ജീവിതത്തെ നിങ്ങൾക്ക് തിരിച്ചു തരുന്ന ചികിത്സാ രീതികൾ, ചികിത്സാ സമ്പ്രദായങ്ങൾ, ടൈറ്റ്സ് ദി ആർട്ട് ഓഫ് ഇന്നോവേറ്റീവ് ട്രീറ്റ്മെന്റ്സ് നിങ്ങളുടെ പീപ്പിൾ ടിവിയിൽ ഇതേ സമയം അടുത്ത ആഴ്ച മറക്കാതെ കാണുക. രഞ്ജിനി രാഘവൻ. കൂർക്കം വലിക്ക് പണ്ട് തൊട്ടേ ചികിത്സയുണ്ടായിരുന്നു. ഈ പല പേഷ്യൻസിനും ഈ കൂർക്കം വലിക്ക് വേണ്ടി ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഓപ്പറേഷൻ ചെയ്തിരുന്നത് ഈ ഉബ്യുലോ കലറ്റോ ഫെരിംഗോപ്ലാസ്റ്റി എന്നൊരു ടെക്നിക്കായിരുന്നു. അത് ഈ അണ്ണാക്കിന്റെ മുകളിലുള്ള ഒരു ഓപ്പറേഷൻ മാത്രമായിരുന്നു. അത് നിമിത്തം ഈ അണ്ണാക്കിൽ മാത്രം വിസ്താരം കൂട്ടാം. പക്ഷെ ശരിക്കൊരു ഡയഗ്നോസിസ് ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും നാവിനുള്ള ഒരു ഇമ്പോർട്ടൻസ് അതിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കൂർക്കം വലിക്ക് ഇത്രയും ഒരു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടും പലപ്പോഴും രോഗികൾക്ക് കൂർക്കം വലി പിന്നെയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത്രയും വേദനയും സഹിച്ച് ചിലപ്പോൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും കഴിഞ്ഞ് ഈ ഒരു ഇഫക്റ്റ് ഉണ്ടാവാത്തപ്പോൾ പലരും ഇത് സർജറിയെ പറ്റി പിന്നീട് ചിന്തിക്കാറുമില്ല. ഇതിന് കാരണം ശരിക്കുള്ള ഒരു ഡയഗ്നോസിസും ഉണ്ടായിട്ടില്ല. ലെവൽ ഒബ്സ്ട്രക്ഷൻസിന്റെ ലെവൽ എവിടെയൊക്കെയാണെന്നുള്ളൊരു ശരിയായ ഒരു ധാരണയും ഡോക്ടർമാർക്ക് ഉണ്ടാവാത്തത് കൊണ്ട് മാത്രമാണ്. കൊബ്ലേഷൻ ചികിത്സ 2 ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. 1-ാം ഘട്ടം എന്ന് പറയുന്നത് കൂർക്കം വലി അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നു. 2-ാം ഘട്ടത്തിൽ രോഗിയുടെ ഉറക്കത്തെപ്പറ്റി പഠിക്കണം. ശ്വസനത്തെ തടസ്സപ്പെടുത്തുന്ന പേശികളെ കണ്ടെത്തി അവയിലാണ് ചികിത്സ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ കൂർക്കം വലി എങ്ങനെയാണ് കണ്ടുപിടിക്കാവുന്നത്? Tides, the art of innovative treatments, welcomes. കൂർക്കം വലി രോഗം എന്ന നിലയ്ക്ക് പുതിയത് ഒന്നുമല്ല. എന്നാൽ മറിച്ച് പുതിയ പുതിയ രോഗാവസ്ഥകൾക്ക് പിറകിൽ നിശബ്ദനായ കാരണക്കാരൻ എന്നതാണ് പുതിയ കണ്ടെത്തലുകൾ. ടൈറ്റ്സ്, ദി ആർട്ട് ഓഫ് ഇന്നോവേറ്റീവ് ട്രീറ്റ്മെന്റ്സ്. ഇന്ന് നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ആ തിരക്കിന് അനുസരിച്ച് ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഒന്ന് വിശ്രമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ തിരക്കുകൊണ്ട് നേടിയെടുത്തതുകൊണ്ട് എന്തു കാര്യം? പോട്ടെ, അത് നിങ്ങൾ ആലോചിച്ച് തീർച്ചപ്പെടുത്തുക. ഭൂമിയിൽ ജീവികളുടെ പൊതു സ്വഭാവമാണ് ശ്വസനം. മറ്റെന്തും ജീവന് മാറ്റിവെക്കാം. പക്ഷേ പ്രാണവായു ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവന് ശരീരത്തിൽ നിലനിൽപ്പില്ല. ഹൃദയം രക്തധമനികളിലൂടെ ജീവനെ ശരീരത്തിൽ എല്ലായിടത്തും പ്രസരിപ്പിക്കുന്നു. എന്നാൽ ശരീരത്തിൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരം തന്നെയാണ് ശ്വസനം. ഊണിലും ഉറക്കത്തിലും ഒരു നിമിഷം പോലും ഇടതടവില്ലാതെ പ്രാണനെ ശരീരത്തോട് ചേർത്തു നിർത്തുന്ന മഹാപ്രക്രിയ ശ്വസനം. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, കൂർക്കം വലി കൊണ്ടുണ്ടാകുന്ന ഉറക്കക്കുറവും ക്ഷീണക്കൂടുതലും ഇന്നത്തെ കാലത്ത് വലിയ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്നു. കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരം. കൂർക്കം വലിക്കുള്ള ഏറ്റവും പുതിയ ചികിത്സാ രീതിയായ നാക്കിനടിയിലുള്ള മിൽ ഗ്ലോ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മിഡ്ലൈൻ ഗ്ലോസെക്ടമിയുമായിട്ടാണ് ടൈറ്റ്സ് ഇന്ന് നിങ്ങളോടൊപ്പം ചേരുന്നത്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് വെച്ചു കഴിഞ്ഞാൽ ഉറക്കത്തിൽ ശ്വാസനാളത്തിന്റെ ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ തടസ്സം കൊണ്ടുണ്ടാകാവുന്ന ആപ്നിയ. ആപ്നിയ എന്ന് വെച്ചാൽ ഒരു ഗ്രീക്ക് പദമാണ്. അതിന്റെ അർത്ഥം ശ്വാസം നിലയ്ക്കുന്നു. അപ്പോൾ ഉറക്കത്തിൽ ശ്വാസനാള തടസ്സം കൊണ്ട് ഉണ്ടാകാവുന്ന ശ്വാസം നിലയ്ക്കലാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. അതിന്റെ ഒരു രോഗലക്ഷണമാണ്
കൂർക്കം വലി. ഇന്ന് ലോകത്ത് പലതരത്തിലുള്ള ജീവിതശൈലികളുടെ സമ്മർദ്ദത്തിനാലും ശാരീരികമായ പ്രത്യേകതകൾ കൊണ്ടും ശ്വസനത്തിന് ഭംഗം വരുന്ന രോഗമാണ് കൂർക്കംവലി. നിരവധി ആളുകൾ ഇതിനെ രഹസ്യമാക്കി വെക്കുകയും നിസാരമെന്ന് കരുതുകയും ചെയ്യുന്നു. പിന്നീട് ഇത് കൂടിക്കൂടി വന്ന് അസുഖം മൂർച്ഛിച്ചവരാണ് കൂർക്കംവലി രോഗികളിൽ ഭൂരിഭാഗവും എന്നാണ് ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ കൂർക്കംവലി ശീലമാക്കിയവർ ഇന്ന് ലോകത്ത് ധാരാളം. വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലെങ്കിൽ പല അസാധാരണമായ രോഗങ്ങൾക്കും കാരണമായേക്കാവുന്ന വില്ലന്റെ പരിവേഷമാണ് കൂർക്കംവലിക്കുള്ളത്. മിഡ്ലൈൻ ഗ്ലോസെക്ടമി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാവിന്റെ നടുവിലുള്ള ഭാഗത്തുള്ള കട്ടി കുറയ്ക്കുകയാണ്. അത് ഈ കൊബ്ലേഷൻ എന്ന റേഡിയോ ഫ്രീക്വൻസി വെച്ചിട്ട് ചെയ്യും. കൂർക്കംവലിക്കുള്ള ഏറ്റവും പുതിയ ചികിത്സാ രീതിയായ മിൽഗ്ലോ അഥവാ മിഡ്ലൈൻ ഗ്ലോസെക്ടമി പരീക്ഷിക്കുന്നത് ENT വിദഗ്ധയും സർജനുമായ ഡോക്ടർ രജനി രാഘവൻ. സ്ലീപ്പ് ആപ്നിയ എന്തുകൊണ്ടുണ്ടാവുന്നു? ഇപ്പൊ രാത്രി ഉറങ്ങുമ്പോൾ എല്ലാ മാംസപേശികളും നല്ലപോലെ അയഞ്ഞാണ് ഒരു മനുഷ്യൻ ഉറങ്ങുന്നത്. അപ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ള ഒരാൾക്ക് അയാളുടെ ശ്വാസനാളത്തിന്റെ ഭാഗമായ നാവും ചെറുനാക്കും ഇതെല്ലാം അയഞ്ഞ് ശ്വാസനാളം തടസ്സത്തിലേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അത് പിന്നോക്കം പോയി ശ്വാസനാളം കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ആ ശ്വാസം മൂക്കിന്റെ പിന്നാലെ പോയി ചെറുനാക്കിന്റെ പിന്നിൽ കൂടെ താഴേക്ക് പോയി ശ്വാസകോശത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഉറങ്ങുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ള ഒരാൾക്ക് ഉറങ്ങുമ്പോൾ ഈ നാവും ചെറുനാക്കും പിന്നോക്കം പോയി ആ ശ്വാസനാളം തടസ്സപ്പെടുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ എടുക്കുന്ന ശ്വാസം താഴേക്ക് പോകുന്നില്ല, ആ ഒരു ലെവലിൽ ബ്ലോക്ക് ആയി പോകും. ശരിയായ ഭക്ഷണം, ശരിയായ വ്യായാമം, ശരിയായ വിശ്രമം എന്നിവ ആരോഗ്യത്തിന്റെ ആണിക്കല്ലുകൾ ആണെന്ന് പറയാം. ഇതിൽ ശരിയായ വിശ്രമം നമുക്ക് ലഭിക്കുന്നത് നന്നായി ഉറങ്ങുമ്പോഴാണ്. ഉറങ്ങുമ്പോഴുള്ള തുടർച്ചയായ കൂർക്കംവലി ശരീരത്തിന്റെയും മനസ്സിനെയും ഗാഢവിശ്രമത്തിൽ നിന്നും അകറ്റുന്നു. അതുകൊണ്ട് കൂർക്കംവലി ഒരാളുടെ നഷ്ടപ്പെടുന്ന ആരോഗ്യത്തിന്റെ ആദ്യ ലക്ഷണമായിട്ടാണ് വൈദ്യശാസ്ത്രം വിലയിരുത്തുന്നത്. കൂർക്കംവലി ഒരിക്കലും ഒരാളുടെ അടിപൊളി ഉറക്കത്തിന്റെ അളവുകോൽ അല്ല, മറിച്ച് രോഗത്തിന് അടിമപ്പെടുന്നതിന്റെ അശുഭ ലക്ഷണമാണ്. രോഗിക്ക് വേറെയും ഈ ഒരു അസുഖം കൊണ്ട് രോഗലക്ഷണങ്ങൾ ഉണ്ടാകാം. ഒന്ന്, ഈ ഉറക്കം ശരിയാവുന്നില്ല. പലപ്പോഴും രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ട്. രാവിലെ എണീക്കുമ്പോൾ പലർക്കും തലവേദന ഉണ്ടായിരിക്കാം. അതൊരു മൈഗ്രെയിൻ ആണ് അല്ലെങ്കിൽ ചെന്നിക്കുത്താണെന്ന് തെറ്റിദ്ധരിച്ച് അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടാവും. പിന്നെ രാത്രി ഒരു 7-8 മണിക്കൂർ, ചിലപ്പോൾ 10 മണിക്കൂർ വരെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും രാവിലെ എണീക്കുമ്പോൾ തീരെ ഫ്രഷ് ആയിരിക്കില്ല. ഇനിയും കുറച്ച് ഉറങ്ങിയാൽ കൊള്ളാം എന്നൊരു വിചാരമായിരിക്കും. അതുമാതിരി തന്നെ ജോലിയിലാണെങ്കിലും പലർക്കും അത് കാരണം ഒരു കോൺസെൻട്രേഷൻ കിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് പകലുറക്കം തോന്നും. മുതിർന്നവരിലാണെങ്കിലും കുട്ടികളിലാണെങ്കിലും കൂർക്കംവലി കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഓഫീസുകളിലോ മറ്റു പ്രവൃത്തി സ്ഥലങ്ങളിലോ പ്രവൃത്തി ചെയ്യാനുള്ള സന്നദ്ധത, ഏറ്റെടുത്ത പ്രവൃത്തി സമയബന്ധിതമായി ചെയ്തു തീർക്കാനുള്ള താല്പര്യം, ഇതെല്ലാം തരുന്നത് നല്ലൊരു ഉറക്കമാണ്. എന്നാൽ കൂർക്കംവലിയിലൂടെ നഷ്ടപ്പെടുന്നത് ഉറക്കം മാത്രമല്ല, പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള മനസ്സാണ്. കൂടാതെ ഒപ്പം വളരുന്ന അനുബന്ധ രോഗങ്ങളും. പലപ്പോഴും ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നത് അവരുടെ ഭാര്യമാർക്കും ഫാമിലിയിലും ഉള്ള ബാക്കി അംഗങ്ങൾക്കും ഈ ഒരു കൂർക്കംവലിയുടെ ശല്യം കൊണ്ട് മാത്രമാണ്. അപ്പോഴും അവർ മനസ്സിലാക്കുന്നില്ല ഈ കൂർക്കംവലി ഈ ശബ്ദം കൊണ്ട് മാത്രമല്ല, ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ കൊണ്ട് ബാക്കി പല കോംപ്ലിക്കേഷൻസും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അപ്പോൾ ചിലപ്പോൾ അവർക്ക് അപ്പോൾ തന്നെ ഒന്നെങ്കിൽ ഒരു ബ്ലഡ് പ്രഷർ കൂടിയിട്ടുള്ള ഹൈപ്പർ ടെൻഷനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടാവും. പലർക്കും ഡയബറ്റീസിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടാവും. അതൊന്നും കൺട്രോളിലും ആയിരിക്കില്ല. അതിന് കാരണം ഈ ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ആണെന്ന് ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല. അതിന് പുറമെ കൂടുതലും ഈ പ്രശ്നം ഉണ്ടാവുമ്പോൾ പിന്നീട് കുറച്ചു കാലങ്ങൾ കഴിയുമ്പോൾ അവർക്ക് ഹാർട്ടിന് പ്രോബ്ലംസ്, ഹാർട്ട് അറ്റാക്ക്, അല്ലെങ്കിൽ അവരുടെ ഹാർട്ടിന്റെ ഋതത്തിന് വ്യത്യാസം വന്നിട്ട് എറിത്മിയാസ് എന്നുള്ളൊരു രോഗം ഉണ്ടാകാം.
രാത്രിയിൽ ഉറക്കത്തിന് ഇടയ്ക്കിടെ ഭംഗം വരുത്തിക്കൊണ്ടായിരിക്കും കൂർക്കംവലിയുടെ പ്രാരംഭത്തിൽ ഉണ്ടാവുക. ഒരുപക്ഷെ കൂർക്കംവലി സ്വയം കേട്ടുകൊള്ളണം എന്നും ഇല്ല. ഭാര്യയോ ഭർത്താവോ കൂട്ടുകാരോ പറഞ്ഞിട്ടാവും ഒരാൾക്ക് സ്വന്തം കൂർക്കംവലിയെക്കുറിച്ച് അറിയാൻ കഴിയുക. പലപ്പോഴും അതിയായ ക്ഷീണം കൊണ്ടാണ് എന്ന മനസ്സോടെ കൂർക്കംവലിയെ കൈകാര്യം ചെയ്താൽ അത് കൂടിക്കൂടി വരികയും ശ്വസനതാളത്തിന് ഭംഗം വരുത്തുകയും ചെയ്യും. പിന്നീട് അത് വളർന്ന് കൂർക്കംവലിയായി മാറുകയും ചെയ്യുന്നു. സ്ലീപ്പ് അപ്നിയ എങ്ങനെ കണ്ടുപിടിക്കാം? അത് വളരെ സിമ്പിളായ 2 ടെസ്റ്റുകളാണ്. ഒന്ന് ഒരു സ്ലീപ്പ് സ്റ്റഡി. സ്ലീപ്പ് സ്റ്റഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം രാത്രി രോഗി എങ്ങനെ ഉറങ്ങുന്നു എന്ന് നമ്മൾ കണ്ടുപിടിക്കും. അതിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റും ഒരു രോഗിയുടെ ശ്വാസനാള തടസ്സം എത്രത്തോളം ഉണ്ടാകുന്നുണ്ട്. അതുമാതിരി തന്നെ ഈ ഒരു ശ്വാസനാള തടസ്സം കാരണം ഓക്സിജന്റെ അളവ് എത്രത്തോളം കുറയുന്നുണ്ട്. ഇത് രണ്ടും വളരെ പ്രധാനമാണ്. കൂർക്കംവലി മറ്റു നിരവധി രോഗങ്ങളെ വിളിച്ചു വരുത്തുന്നു. നന്നായി കൂർക്കം വലിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറയുകയും അത് മറ്റു ശരീര അവയവങ്ങളായ ഹൃദയം, തലച്ചോറ്, പാൻക്രിയാസ് എന്നിവയുടെ പ്രവർത്തനത്തെ ബാധിച്ച് മറ്റ് അസുഖങ്ങളായ മറവി, പ്രമേഹം, ഹൃദയ സംബന്ധമായ രോഗലക്ഷണങ്ങളും പുറത്തു കാണിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ ഒരു സ്ലീപ്പ് സ്റ്റഡി വെച്ചിട്ട് ഈ ശ്വാസനാളം ചിലപ്പോൾ ചിലവർക്ക് കംപ്ലീറ്റ് ആയിട്ട് തടസ്സപ്പെടാം. കംപ്ലീറ്റ് ആയി ബ്ലോക്ക് ചെയ്ത് ശ്വാസം നിലയ്ക്കും, ഞാൻ പറഞ്ഞ മാതിരി. അപ്പോൾ ഒരു മണിക്കൂറിൽ അത് എത്ര പ്രാവശ്യം ശ്വാസനാളം തടസ്സം വരാം എന്ന് നോക്കും. ചിലർക്ക് 30 തൊട്ട് 60, 70 തവണ ശ്വാസനാളം തടസ്സപ്പെടും. അപ്പോൾ 30-ൽ മേലെ ഉണ്ടെങ്കിൽ അത് വളരെ സിവിയറും വളരെ ഡേഞ്ചറസുമാണ്. വേറൊരു ടെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ എൻഡോസ്കോപ്പി എന്ന് പറയും. അപ്പൊ എൻഡോസ്കോപ്പി എന്ന് പറയുമ്പോൾ ഒരു വളരെ നേരിയ ഒരു ചെറിയൊരു ട്യൂബ് നമ്മുടെ മൂക്കിൽ കൂടെ താഴേക്ക് ഇട്ട് ശ്വാസനാളത്തിന് ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക്. ചിലർക്ക് മൂക്കിന്റെ ലെവലിൽ തന്നെ ബ്ലോക്ക് ഉണ്ടാവാം. വേറെ ചിലർക്ക് മൂക്കിന്റെ പിന്നിൽ കൂടെ പോകുമ്പോൾ അണ്ണാക്കിന്റെ ലെവലില് അല്ലെങ്കിൽ തൊണ്ടയുടെ ലെവലില്, അതിനും താഴെ നാക്കിന്റെ ലെവലില്, ഇങ്ങനെ പല ലെവലിലായിട്ട് ബ്ലോക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് എന്നുള്ളതും ആദ്യം തന്നെ കണ്ടുപിടിക്കണം. ഇത് രണ്ടും കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയ്ക്ക് എന്താ പരിഹാര മാർഗം എന്ന് കണ്ടുപിടിക്കുന്നത്. കൂർക്കംവലി ചികിത്സയിൽ കൂർക്കംവലി ഉണ്ടാകുന്ന ഭാഗം കൃത്യമായി നിർണ്ണയിക്കുക എന്നത് ശ്രമകരമായ ഒരു ജോലിയാണ്. കാരണം അത് നിശ്ചിത സമയത്ത് രോഗിക്ക് എവിടെയാണ് അനുഭവപ്പെട്ടത് എന്ന് രോഗിക്ക് ചികിത്സകനോട് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൂർക്കംവലി ഉണ്ടാകുന്ന സ്ഥലനിർണ്ണയം വളരെ കരുതലോടെ ചെയ്യേണ്ട ഒന്നാണ്. ഇത് വളരെ നൈപുണ്യത്തോടെയും കൃത്യതയോടെയും ഡോക്ടർ നിർവഹിക്കുന്നു. ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ BMI എന്നതും ഞങ്ങൾ രോഗിയുടെ ടെസ്റ്റ് ചെയ്യാൻ നോക്കും. നോർമലായിട്ട് ഒരാൾക്ക് ഒരു 22 to 23 ആണ് നോർമൽ. പക്ഷെ സാധാരണ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന രോഗമുള്ള ആൾക്കാർക്ക് പലർക്കും 25-നും 30-നും ഇടയിലായിരിക്കും. ചിലപ്പോൾ അതിലും മേലെ ഈ 35 വരെ പോയിരിക്കും. അപ്പോൾ തീർച്ചയായും അവർക്കെല്ലാം കുറച്ച് അമിതമായ വണ്ണമായിരിക്കും. തൈറോയിഡ് ഹോർമോൺ ചിലർക്ക് അതിന്റെ അളവും കുറവായിരിക്കും. അപ്പോൾ അത് കാരണം തന്നെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ വരും. അപ്പോൾ തൈറോയിഡ് ഹോർമോണിന്റെ ലെവലും നോക്കുന്നത് പ്രധാനമാണ്. ഇതെല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ടാണ് പിന്നെ ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നത്. ജീവിതശൈലി രോഗങ്ങളിൽ നിശബ്ദമായി കടന്നുവരുന്ന രോഗങ്ങളെപ്പോലെ അല്ല കൂർക്കംവലി. അത് താളം പിഴയ്ക്കുന്ന ജീവിതക്രമത്തിന്റെ സൂചകമാണ്.
കൂർക്കം വലിയും നിദ്രാഭംഗവും ചികിത്സിച്ചു ഭേദമാക്കാൻ ഇന്ന് നിരവധി മാർഗങ്ങൾ ഉണ്ടെങ്കിലും വളരെ സുരക്ഷിതമായ ഏറ്റവും പുതിയ ചികിത്സാ രീതിയാണ് മിഡ് ലൈൻ ക്ലോസക്ടമി. മറ്റ് പല ചികിത്സാ മാർഗങ്ങൾ ശ്വസനനാളത്തെയും അനുബന്ധ ഭാഗങ്ങളെയും കേന്ദ്രീകരിച്ചിട്ടുള്ളതാണെങ്കിൽ മിഡ് ലൈൻ ക്ലോസക്ടമി നാവിന് അടിയിലുള്ള ഭാഗത്തെ കേന്ദ്രീകരിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മിഡ് ലൈൻ ഗ്ലോസെക്ടമി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാവിന്റെ നടുവിലുള്ള ഭാഗത്തുള്ള കട്ടി കുറയ്ക്കുകയാണ്. അത് ഈ കൊബ്ലേഷൻ എന്ന റേഡിയോ ഫ്രീക്വൻസി വെച്ചിട്ട് ചെയ്യും. അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ അത് ആ നാവിന്റെ മുകളിലുള്ള ടിഷ്യൂ പതുക്കെ പതുക്കെ അലിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ നമ്മൾ ചെയ്യുന്ന സർജറി ചെയ്യുമ്പോൾ ഈ താപനില വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നാവിൽ നിന്നും ഈ പിന്നീട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള തടസ്സം, കോംപ്ലിക്കേഷൻസ്, ശ്വാസനാള തടസ്സമോ അല്ലെങ്കിൽ രക്തസ്രാവമോ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ജീവിതശൈലിയുടെ ഭാഗമായി വരുന്ന അമിതമായ കൊഴുപ്പ് നാക്കിനടിയിൽ അടിഞ്ഞുകൂടുകയും നാക്കിന് അണ്ണാക്കിലേക്കുള്ള ഭാഗത്ത് കട്ടി കൂടുകയും ഇത് ശ്വസന തടസ്സത്തിനും കൂർക്കം വലിക്കും കാരണമാകുന്നു. നാക്കിന് കനം വർദ്ധിച്ച് ഉറക്ക സമയത്ത് അത് ഉള്ളിലേക്ക് വലിയുന്നു. ഫലമോ ശ്വസന തടസ്സവും കൂർക്കം വലിയും. കൂർക്കം വലിക്കുള്ള നാക്കിനടിയിലുള്ള പുതിയ ചികിത്സാരീതി മിഡ് ലൈൻ ക്ലോസക്ടമി ലോകത്ത് ചുരുക്കം ചില വിദഗ്ധർ മാത്രമേ പ്രയോഗിക്കുന്നുള്ളൂ. കാരണം ചികിത്സ നാക്കിനടിയിലുള്ളതിനാൽ അതിന് വിശേഷ വൈദഗ്ധ്യവും ആവശ്യമായി വരുന്നു. കൂർക്കം വലിക്കുള്ള മിഡ് ലൈൻ ക്ലോസക്ടമി എന്ന ചികിത്സാരീതി പ്രയോഗിക്കുന്നത് ENT വിദഗ്ധയും സർജനുമായ ഡോക്ടർ രജനി രാഘവൻ. ഈ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നാവിന്റെ പിന്നിലുള്ള ഭാഗമാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും നാവിന്റെ മുകളിൽ ഒരു ഓപ്പറേഷൻ എന്ന് വിചാരിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ സ്വാദിന് വ്യത്യാസം വരുമോ എന്നെല്ലാം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവുന്ന സംശയങ്ങളാണ്. പക്ഷേ മിഡ് ലൈൻ ഗ്ലോസക്ടമി ചെയ്യുമ്പോൾ നാവിന്റെ ഏറ്റവും പിന്നിലുള്ള നമുക്ക് വായ തുറന്നാൽ കാണാൻ പറ്റാത്ത ഒരു ഭാഗത്താണ് ചെയ്യുന്നത്. അപ്പോൾ ടേസ്റ്റ് ബഡ്സ് ആണെങ്കിലും ശരി, നാവ് നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നതും മുമ്പിലുള്ള ഭാഗമാണ്. അത് ഈ ഒരു ഓപ്പറേഷൻ കൊണ്ട് തീരെ ടച്ച് ചെയ്യുന്നില്ല. ഇതെല്ലാം ചെയ്യുന്നത് പിന്നിലുള്ള 1/3 പോർഷനിൽ മാത്രമാണ്. അത് വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആ ശ്വാസനാളത്തിന്റെ തടസ്സം, കാരണം ആ വണ്ണം കുറച്ച് കിട്ടുമ്പോഴത്തേക്കും ആ ശ്വാസനാളത്തിന്റെ തടസ്സം കുറയും. കൂർക്കം വലിക്ക് നാക്കിനടിയിൽ മിഡ് ലൈൻ ക്ലോസക്ടമി. പലർക്കും ചികിത്സ നാക്കിനടിയിലുള്ളതിനാൽ ഈ പ്രത്യേക ചികിത്സ നേടാൻ ഭയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അതിന്റെ ഫലപ്രാപ്തി വളരെ മികച്ചതാണ്. പിന്നീട് ഈ ചികിത്സ കൊണ്ട് നാക്കിന് രുചിക്കേടോ വിഷമങ്ങളോ ഉണ്ടാവില്ലെന്ന് ഡോക്ടർ പറയുന്നു. ഈ നാവിന്റെ ടേസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ വർത്തമാനം പറയാവുന്ന ശേഷിയും ഇതെല്ലാം നാവിന്റെ മുമ്പിലെ വശത്തിലാണ്. ഈ ഓപ്പറേഷൻ ചെയ്യുന്നതോ നാവിന്റെ പിന്നിലാണ്. അപ്പോൾ ടേസ്റ്റ് ആയാലും ശരി, സംസാരിക്കാനുള്ള ശേഷി ആയാലും ശരി, ഈ മിഡ് ലൈൻ ഗ്ലോസക്ടമി എന്ന ഓപ്പറേഷൻ കൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. പണ്ട് തൊട്ടിട്ടേ ഈ നാവിന്റെ മുകളിലുള്ള ഓപ്പറേഷൻസ് മറ്റു രാജ്യങ്ങളിലും ഇവിടെയും ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം നാവിന്റെ മുകളിലുള്ള ഓപ്പറേഷൻ ചെയ്യുവാണെങ്കിൽ രക്തസ്രാവം കൂടും, പിന്നെ ശ്വാസനാളം തടസ്സം വരാം. കാരണം നാവ് ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വീർത്ത് വരാൻ ചാൻസസ് ഉണ്ട്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ള ഒരു രോഗിക്ക് ശ്വാസനാള തടസ്സം കംപ്ലീറ്റ് ആയിട്ട് മാറാറില്ല. ഇപ്പോൾ ഈ കൊബ്ലേഷൻ വെച്ച് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നാവിലെ കട്ടി നല്ല പോലെ കുറയ്ക്കാം. എന്നാലോ ശ്വാസനാള തടസ്സം അല്ലെങ്കിൽ രക്തസ്രാവം എന്നീ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നാക്കിനടിയിലുള്ള അമിതമായ കൊഴുപ്പിനെ കുറച്ച് നാക്കിന്റെ കട്ടി കുറച്ചുകൊണ്ടുവരികയാണ് മിഡ് ലൈൻ ക്ലോസക്ടമി. നാക്കിന് കനം കുറയുമ്പോൾ ശ്വസനനാളത്തേക്ക് താഴ്ന്നു കിടക്കുന്ന അവസ്ഥ മാറി വളരെ പെട്ടെന്ന് നാക്കും അതിനോട് ചേർന്നുള്ള ഭാഗങ്ങളും പൂർവ്വസ്ഥിതിയിലേക്ക് മാറുന്നു. ശ്വസനം സുഗമമാകുന്നു. ഓപ്പറേഷൻ കഴിയുമ്പോൾ തന്നെ വായനിൽ നോക്കിയാൽ ആ നാവിന്റെ മുകളിലുള്ള യാതൊരു സ്കാറോ സ്റ്റിച്ചോ ഒന്നും കാണില്ല. കാരണം ആ സ്റ്റിച്ച് എല്ലാം നാവിന്റെ പിന്നിലാണ്.
അപ്പൊ അതെല്ലാം തന്നെത്താൻ ഉണങ്ങാവുന്ന സ്റ്റിച്ചസുമാണ്. അപ്പോൾ ആ സ്റ്റിച്ച് എടുക്കേണ്ട പ്രശ്നങ്ങളോ യാതൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പൊ മിഡ് ലൈൻ ഗ്ലോസക്ടമി ഈ എല്ലാ കാരണങ്ങളും കണ്ടും വളരെ വളരെ യൂസ്ഫുൾ ആണെന്ന് മാത്രമല്ല, ഇതിന്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസും വളരെ കുറവാണ്. നാക്കിന് അടിയിലൂടെയുള്ള കൂർക്കം വലിക്കുള്ള ചികിത്സ ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കാനുള്ളതല്ല. മറിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലക്ഷ്യം നിർവഹിക്കാൻ മിഡ് ലൈൻ ക്ലോസക്ടമിക്ക് കഴിയുന്നു. ഇതുകൊണ്ട് തന്നെയാണ് മിഡ് ലൈൻ ക്ലോസക്ടമി മറ്റു ചികിത്സാ രീതികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഉയർന്ന വിജയശതമാനം കരസ്ഥമാക്കുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ പേഷ്യൻസിനെ കൊണ്ട് ഞാൻ എന്തെങ്കിലും ഭക്ഷണം കഴിപ്പിക്കും. സാധാരണ ഒരു ഐസ്ക്രീമോ അല്ലെങ്കിൽ തണുത്ത പാലോ ആണ് അവർ ആദ്യം കഴിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ പേഷ്യൻസിനും അവരുടെ കുടുംബത്തിനും സമാധാനമാണ്. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞ് 4 മണിക്കൂറിനുള്ളിൽ തന്നെ നാവിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പേഷ്യന്റ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ മനസ്സിലാവാം എത്രത്തോളം അതിന് അത്രയും ഒരു ലാഘവം മതി എന്ന് വെച്ചാൽ. കാരണം ഈ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൊബ്ലേഷൻ വെച്ചിട്ട് വളരെ കുറവാണ്. മിഡ് ലൈൻ ക്ലോസക്ടമി എന്ന ഈ പുതിയ ചികിത്സാ രീതി വളരെ പെട്ടെന്ന് കൂർക്കം വലിക്കുള്ള പരിഹാരമായി മാറുകയാണ്. കൂർക്കം വലി വലിയ ഗാഠനിദ്രയുടെ ഒരു ലക്ഷണമല്ല, മറിച്ച് ഇതിന് വളരെ പെട്ടെന്ന് പരിഹാരം നൽകിയിട്ടില്ലെങ്കിൽ മറ്റ് അനുബന്ധ രോഗങ്ങളിലേക്ക് ശരീരത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നു. രോഗിക്ക് ഒരു 3-4 ആഴ്ച കഴിയുമ്പോൾ അതിന്റെ ഇഫക്റ്റ് നല്ലപോലെ മനസ്സിലാകും. അവർക്ക് ആ പകലുറക്കമോ അവരുടെ ജോലിയിലുണ്ടാവുന്ന ഒരു പ്രോബ്ലംസോ ഒന്നും പിന്നെ ഉണ്ടാവുന്നില്ല. ഡ്രൈവ് ചെയ്യുമ്പോൾ ആക്സിഡൻസ് ഉണ്ടാവാനുള്ള ചാൻസസും അതോടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മിഡ് ലൈൻ ഗ്ലോസക്ടമി എന്നുള്ളതൊരു തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയ്ക്ക് അത്യാവശ്യ ഘടകമായ ഒരു ഓപ്പറേഷൻ ആണ്. കൂർക്കം വലിക്ക് മിൽക്ക് ഗ്ലോ ട്രീറ്റ്മെന്റ്. നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ താളവും ക്വാളിറ്റിയും ഈ ട്രീറ്റ്മെന്റ് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നു. കൂർക്കം വലി കൊണ്ട് ഉറക്കം കുറയുന്ന, ക്ഷീണം കൂടുന്ന ഭൂരിഭാഗം ആളുകൾക്ക് ഞങ്ങളുടെ ഈ എപ്പിസോഡ് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. സെൻഡ് യുവർ സജഷൻസ് ആൻഡ് ഒപ്പീനിയൻ ടു tides@yahoo.com. ഏറ്റവും പുതിയ ചികിത്സാ രീതികൾ, കണ്ടെത്തലുകൾ. ടൈഡ്സ്, ദി ആർട്ട് ഓഫ് ഇന്നോവേറ്റീവ് ട്രീറ്റ്മെന്റ്സ്. ശനിയാഴ്ചകളിൽ 5:30 മാത്രം. പ്ലീസ് വാച്ച് ഇറ്റ്, ഡോണ്ട് മിസ് ഇറ്റ്. ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം പല ചോദ്യങ്ങളുമുണ്ട്. ഈ ദിനചര്യത്തെ പറ്റി, ഉറക്കത്തെ പറ്റി, പിന്നെ പുകവലിയുണ്ടോ, മദ്യമുണ്ടോ എന്നതെല്ലാം. കാരണം പുകവലിക്കുന്നയാൾക്കും മദ്യം സേവിക്കുന്ന ഒരു രോഗിക്കും കൂർക്കം വലിയുടെ ചാൻസ് ഒരു 8 ടൈംസ് വരെ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. 7 മണിക്കൂർ ഉറങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ യാത്ര കൂടുതലാണോ, അല്ലെങ്കിൽ ഷിഫ്റ്റ് ടൈപ്പുള്ള ജോലിയാണോ എന്നിവയെല്ലാം പ്രധാനമായ ചോദ്യങ്ങളാണ്. കാരണം അതെല്ലാം ഉണ്ടാകുമ്പോൾ തന്നെ ക്ഷീണം കൂടുതലാകാം. ശരിയായ രീതിയിൽ ഓക്സിജന്റെ അളവ് ശരീരത്തിൽ നിലനിർത്താൻ തടസ്സമില്ലാത്ത ശ്വസനം ആവശ്യമായി വരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ശ്വസനം ആരോഗ്യമുള്ള രക്തത്തെ പ്രദാനം ചെയ്യുന്നു. ഇവിടെയാണ് ശ്വസന തടസ്സത്തിനുള്ള കൊബ്ലേഷൻ ചികിത്സാ രീതിയുടെ പ്രസക്തി. ഇന്ന് കൊബ്ലേഷൻ ചികിത്സാ രീതി കൂർക്കം വലി രോഗം ബാധിച്ചവർക്ക് വളരെ ആശ്വാസകരമായി മാറുകയാണ്. ഇത് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം ഒരു ENT സർജൻ ആയതുകൊണ്ട് ഈ മൂക്കിലും തൊണ്ടയിലും ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം സ്കോപ്പി ഞങ്ങൾ ചെയ്യും. സ്കോപ്പി സാധാരണ ഒരു OP പ്രൊസീജിയർ തന്നെയാണ്. ഔട്ട് പേഷ്യന്റിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ്. അത് വളരെ സിമ്പിൾ ആയ ഒരു പ്രൊസീജിയറാണ്. ഒരു ചെറിയൊരു ട്യൂബ് വെച്ച് ഒരു സ്പ്രേ മൂക്കിലാദ്യം അടിച്ച് അതൊരു കുറച്ചൊരു അനസ്തീഷ്യ കൊടുത്ത് അതിനുശേഷം ഈ ചെറിയ സ്കോപ്പ് മൂക്കിൽ കൂടെ നമ്മൾ ഇട്ടിട്ട് അതിലൂടെ പോയിട്ട് അണ്ണാക്കിന്റെ ലെവലിലാണോ അതോ ടോൺസിലിന്റെ ലെവലിലാണോ അല്ലെങ്കിൽ നാവിന്റെ ലെവലിലാണോ ബ്ലോക്ക് എന്ന് ആദ്യം കണ്ടുപിടിക്കും. അതിനുശേഷമാണ് അടുത്ത ടെസ്റ്റ് ഉണ്ടാകുന്നത്.